പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്ന് ഞങ്ങൾ ശ്രീ ഓം ദേവ സേവാ ട്രസ്റ്റ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് ശ്രീ ഓം ദേവ അവരുകൾ വെളിപ്പെടുത്തിയ ആ സൂക്ഷ്മ രഹസ്യ ആഭിചാരവും അന്യഗ്രഹ ജീവികളും തമ്മിലുള്ള ആ ഞെട്ടിപ്പിക്കുന്ന രഹസ്യ ബന്ധങ്ങളെക്കുറിച്ചാണ്. നമസ്കാരം. എൻ്റെ സഹോദരി സഹോദരന്മാരെ, എൻ്റെ മാതൃഭാഷ അതുപോലെ സ്കൂൾ മാധ്യമ ഭാഷ അവ രണ്ടും മലയാളം അല്ലാത്തത് കൊണ്ട് എൻ്റെ മലയാളം ഭാഷയിൽ തെറ്റുകൾ ഉണ്ടാകാം. അതിന് ക്ഷമിച്ച് എൻ്റെ സഹോദരി സഹോദരന്മാർ ഞാൻ പറയുന്ന കാര്യങ്ങളെ മനസ്സിലാക്കും എന്ന് വിശ്വസിക്കുന്നു. പണ്ട് സൂര്യൻ ഭൂമിക്ക് ചുറ്റും ചുറ്റുന്നു എന്ന വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷേ അത് തെറ്റാണെന്ന് പിന്നീട് ശാസ്ത്രം തെളിയിച്ച ശേഷം ആ പഴയ വിശ്വാസം ഇല്ലാതാവുകയും ചെയ്തു. മാത്രമല്ല, ഭൂമി സൂര്യനെ ചുറ്റുന്നു എന്ന സത്യം ആ പഴയ വിശ്വാസത്തിൻ്റെ സ്ഥാനത്ത് ഇരിക്കാൻ സാധ്യമായി. ഇതിൽ നിന്ന് നമുക്ക് വിശ്വാസങ്ങൾ എന്നാൽ സത്യം അല്ല എന്നും അത് വെറും പലതര കാഴ്ചപ്പാടുകൾ മാത്രമാണെന്നും മനസ്സിലാക്കാം. ഇവിടെ നമുക്ക് വളരെ മുഖ്യമായ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. അത് നമുക്ക് അറിയാൻ പറ്റാത്ത പല സത്യങ്ങളെയും യുക്തിയുടെ സഹായത്താൽ കണ്ടുപിടിക്കാൻ സാധിക്കും എന്നതാണ്. ഈ പശ്ചാത്തലത്തിലാണ് ഇവിടെ ഞാൻ ആ വിശ്വാസമല്ലാത്ത വൈജ്ഞാനിക രീതിയിലുള്ള യുക്തിയെ ഉപയോഗിച്ച് നിങ്ങളുടെ മുമ്പിൽ ആ രഹസ്യ സത്യങ്ങളെ തെളിയിക്കാൻ ശ്രമിക്കുന്നത് എന്ന് അറിയണം. ആ ഭയാനക പ്രാചീന ആഭിചാര വ്യവസ്ഥയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ മുമ്പത്തെ വീഡിയോകളിലും അതുപോലെ വെബ്സൈറ്റിലും കൊടുത്തിരിക്കുന്നു. എന്നാൽ ഈ എപ്പിസോഡിൽ ആ രഹസ്യ പ്രാചീന ആഭിചാര വ്യവസ്ഥയും അന്യഗ്രഹ ജീവികളും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റിയാണ് സംസാരിക്കുന്നത്. ആദ്യമായി നാം അറിയേണ്ട ഒരു മുഖ്യമായ കാര്യം എന്നാൽ അത് ഈ രഹസ്യ ആഭിചാര വ്യവസ്ഥ നമ്മൾ ലോകം മുഴുവനും അവിടെയുടെയായി കാണുന്ന ആ പ്രാദേശിക ആഭിചാരങ്ങൾ അല്ല എന്നതാണ്. ആ സൂക്ഷ്മ ലോകത്തിലും രഹസ്യമായിരിക്കുന്ന ഈ രഹസ്യ പ്രാചീന ആഭിചാര വ്യവസ്ഥയുടെ അസ്തിത്വത്തെപ്പറ്റിയും അതുപോലെ അവയുടെ മറ്റു കാര്യങ്ങളെപ്പറ്റിയും എൻ്റെ പല വർഷങ്ങളുടെ കൃത്യമായ സൂക്ഷ്മ രഹസ്യാന്വേഷണം കൊണ്ട് അതിനെപ്പറ്റിയുള്ള സംശയാതീതമായ അറിവ് ഉണ്ടായിരിക്കുന്നു. പക്ഷേ ഒരു കാര്യത്തിൽ മാത്രമായിരുന്നു സംശയം ബാക്കിയുണ്ടായിരുന്നത്. ആ സംശയം കൂടി ഇപ്പോൾ നീക്കപ്പെട്ടു. അത് ആ രഹസ്യ ആവിചാരവും അന്യഗ്രഹ ജീവികളും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റിയായിരുന്നു. ഒരു ഞെട്ടിപ്പിക്കുന്ന സംഭവം എന്നാൽ ഈ രഹസ്യ ആഭിചാര വ്യവസ്ഥ അത് ദുഷ്ടശക്തികളെയും അതുപോലെ ദൈവശക്തികളെയും ഒരുപോലെ നിയന്ത്രിച്ചു വരുന്നു എന്നതാണ്. ഈ ശക്തികളെയാണ് ജനങ്ങൾ ദൈവത്തിനും തടുക്കാൻ പറ്റാത്ത ആ വിധി അല്ലെങ്കിൽ തലയെഴുത്ത് എന്നെല്ലാം വിളിക്കുന്നത്. ഇനി അവ ക്രൂരത നിറഞ്ഞ കഷ്ടപ്പാടുകളെ നല്ലവരായ ജനങ്ങൾക്ക് കൊടുക്കുമ്പോൾ ആ സത്യം അറിയാത്തതുകൊണ്ട് അവിടെ കർമ്മസിദ്ധാന്തം, ദൈവത്തിൻ്റെ പരീക്ഷ എന്ന വിശ്വാസം, അതുപോലെ മറ്റ് പലതരത്തിലുള്ള സിദ്ധാന്തങ്ങളും വിശ്വാസങ്ങളും എല്ലാം സൃഷ്ടിക്കപ്പെട്ടു. എന്നുവച്ചാൽ ദൈവം നല്ലവരെ രക്ഷിക്കുകയും ദുഷ്ടജനങ്ങളെ ശിക്ഷിക്കുകയും ചെയ്തു വന്നിരുന്നാൽ ഈ എല്ലാ വിശ്വാസങ്ങളും സിദ്ധാന്തങ്ങളും സൃഷ്ടിയാകുമായിരുന്നില്ല എന്ന് അർത്ഥം. ആ രീതിയിലുള്ള എല്ലാ സിദ്ധാന്തങ്ങളും വിശ്വാസങ്ങളും സൃഷ്ടിയായിരിക്കുന്നത് ആ ഒരൊറ്റ ചോദ്യത്തിൻ്റെ ഉത്തരത്തിന് വേണ്ടിയാണെന്ന് മനസ്സിലാക്കണം. ആ ചോദ്യമേ ദൈവം എന്തിനാണ് നല്ലവരെ ക്രൂരമായി ശിക്ഷിക്കുന്നത് എന്നതാകുന്നു. ഇവിടെ നമ്മൾ ഒരു കാര്യം പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചില മതങ്ങൾ ഈ ലോകത്ത് നല്ലവരെ രക്ഷിക്കാനും അതുപോലെ ദുഷ്ടന്മാരെ ശിക്ഷിക്കാനും ദൈവം
അവതാരമെടുത്തു വരുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇനി മറ്റു ചില മതങ്ങൾ ഈ ഭൂമിയിൽ നല്ലവരുടെ സംഖ്യ കൂട്ടാൻ വേണ്ടി ദൈവം പ്രവാചകന്മാരെ അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നു എന്നും വിശ്വസിക്കുന്നു. ഇങ്ങനെ വിശ്വസിക്കുമ്പോൾ ദൈവം നല്ലവരായ മനുഷ്യരെ ഈ ഭൂമിയിൽ അവരുടെ ബാല്യം യൗവനം കാലങ്ങളിൽ കുന്നുകളയുമോ? ഇല്ല അല്ലേ? അപ്പോൾ ആ ദൈവത്തിൻ്റെ സങ്കല്പവും മറികടന്ന് കുട്ടികളെയും ചെറുപ്രായക്കാരെയും കൊല്ലുന്ന ആ അതിശക്തമായ സൂക്ഷ്മശക്തികൾ ഏതാണ്? ചിലർ ദൈവം നല്ലവരെ ഈ ഭൂമിയിൽ നിന്ന് വേഗം കൊണ്ടുപോകുന്നു എന്നും പറയാറുണ്ട്. ഇത് ശുദ്ധ ദൈവനിന്ദയാകുന്നു. നല്ലവർ കൂടുതൽ കാലം ഈ ഭൂമിയിൽ ജീവിക്കണം എന്ന് ഉദ്ദേശിച്ച് അതിനുവേണ്ടി അവതാരങ്ങൾ എടുത്ത് അതേപോലെ പ്രവാചകരെ അയച്ച ആ ദൈവം നല്ലവരെ വേഗം ഈ ഭൂമിയിൽ നിന്ന് കൊണ്ടുപോകുന്നു എന്നത് എത്ര ഭയാനക ദൈവനിന്ദ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അയ്യോ, സത്യം അറിയാതിരിക്കുമ്പോൾ എന്തെല്ലാം വിചിത്രമായ തരത്തിൽ മനുഷ്യ മനസ്സ് പ്രവർത്തിക്കുന്നു എന്നതിൻ്റെ സ്പഷ്ടമായ തെളിവാണ് ഇവയൊക്കെ. ശരിക്കുമുള്ള സത്യം എന്നാൽ മനുഷ്യൻ ലക്ഷക്കണക്കിന് വർഷങ്ങളായി ആ രഹസ്യ ആഭിചാരത്തിൻ്റെ നിയന്ത്രണത്തിൽ മാത്രമേ ജീവിച്ചു വന്നതാണെന്നതാണ്. സൂക്ഷ്മത്തിലെ രഹസ്യാന്വേഷണം എന്നാൽ അത് ജീവൻ പണയം വെച്ചുള്ള വളരെ അപകടം പിടിച്ച ഒരു കളിയാണ് എന്നത് ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചിരുന്നു. ഏതൊരു രഹസ്യാന്വേഷണം ആണെങ്കിലും എല്ലാ രഹസ്യ സത്യങ്ങളും ആദ്യം തന്നെ നമുക്ക് ലഭിക്കുകയില്ല. അതുകൊണ്ടാണ് ഏറെക്കുറെ 15 വർഷങ്ങൾ ഈ കാര്യത്തിനായി എനിക്ക് ചിലവ് ചെയ്യേണ്ടി വന്നത്. ഇത് ഞാൻ എന്തുകൊണ്ട് പറയുന്നു എന്ന് പറഞ്ഞാൽ, ഈ സൂക്ഷ്മ രഹസ്യാന്വേഷണത്തിൽ ലഭിച്ച രഹസ്യ സത്യങ്ങൾ ഇവയെല്ലാം ധ്യാനം ചെയ്യുമ്പോൾ പലർക്കും താനായി ലഭിക്കുന്ന ആ പലതര ആധ്യാത്മിക അനുഭവങ്ങൾ അല്ല എന്നും, അതുപോലെ ധ്യാന സമയത്ത് വന്ന് പറയാറുള്ള ആ സൂക്ഷ്മശക്തികളുടെ വെളിപാടുകളും അല്ല എന്നും അറിയാൻ വേണ്ടിയാണ്. നേരത്തെ ഞാൻ ആ രഹസ്യ പ്രാചീന ആഭിചാര വ്യവസ്ഥയുടെ സൃഷ്ടാക്കൾ ഒരു പ്രാചീന കാലത്തെ ഏതോ ഒരു രാജാവിൻ്റെ മന്ത്രവാദി കൂട്ടമായിരിക്കും എന്ന് ധരിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ അത് മാനവ നിർമ്മിത ആഭിചാര വ്യവസ്ഥയെ അല്ല എന്നും, അവയെ സൃഷ്ടിച്ചിരിക്കുന്നത് അന്യഗ്രഹ ജീവികളാണെന്നും വ്യക്തമായി അറിഞ്ഞിരിക്കുന്നു. ഈ ഭൂമുഖത്തിൽ നിന്ന് ആ അന്യഗ്രഹ ജീവികൾ ഏതൊക്കെ വസ്തുക്കൾ തങ്ങളുടെ ലോകത്തേക്ക് കൊണ്ടുപോകുന്നു എന്നതിനെ പറ്റി എനിക്ക് അറിവില്ലെങ്കിലും, ഒരു വസ്തുവിനെ അവ ഈ ഭൂമിയിൽ നിന്ന് പണ്ട് മുതൽക്കേ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. ആ വസ്തു സജീവമാക്കപ്പെട്ട മാനവ മനസ്സ് ആകുന്നു. എന്നുവെച്ചാൽ ശക്തി കൂട്ടാത്ത അല്ലെങ്കിൽ സജീവമാക്കാത്ത മനസ്സ് അവയ്ക്ക് ആവശ്യമില്ല. അതുകൊണ്ട് അതിനുവേണ്ടി അവ ആ രഹസ്യ പ്രാചീന ആഭിചാര വ്യവസ്ഥയെ ഒരു എണ്ണ ശുദ്ധീകരണശാലയെ പോലെ ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് അറിയണം. ഈ ഭൂമിയിൽ തന്നെ മാനവ മനസ്സിനെ സജീവമാക്കി അതിനെ അവ തങ്ങളുടെ ലോകത്തേക്ക് കൊണ്ടുപോവുകയാണെന്നത് വ്യക്തം. എന്നാൽ അവ ഈ സജീവമാക്കപ്പെട്ട മാനവ മനസ്സിനെ തങ്ങളുടെ ലോകത്ത് കൊണ്ടുപോയ ശേഷം അവയെ മാനസികമായി ഉപയോഗിക്കുന്നുവോ, അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള അവർക്ക് വേണ്ട ഇന്ധനം ആയി ഉപയോഗിക്കുന്നുവോ എന്നത് മാത്രം ഇപ്പോൾ അറിയാത്തത്. ഈ ഭൂമിയിൽ കോഴി ആടുകൾക്ക് സംസാരിക്കാൻ സാധിക്കുമായിരുന്നെങ്കിൽ, അതുപോലെ അവയും സൃഷ്ടാവിനെ ആരാധിച്ചു വന്നിരുന്നെങ്കിൽ, അവ കസാപ്പുശാലയിൽ കസാപ്പുകാരൻ്റെ
വെട്ടേറ്റ് ഭയാനകമായി ചാകുന്ന അവസരത്തിൽ മാനവന്റെ രുചിയുടെ ആഹാരമാണ് തങ്ങൾ എന്നറിയാതെ ഇതെല്ലാം സൃഷ്ടാവിന്റെ കളിയാണെന്ന് തെറ്റുധരിക്കുമായിരുന്നു. അതേപോലെ മാനവരുടെ മനസ്സിനെ ഈ ലോകത്തു നിന്ന് കട്ടുകൊണ്ടു പോകാൻ വേണ്ടി ഈ അന്യഗ്രഹജീവികൾ ആ രഹസ്യ പ്രാചീന ആഭിചാരത്തെ ഉപയോഗിക്കുമ്പോൾ ആഭിചാരത്തിന് ആവശ്യമായി തീരുന്ന വേദന, മരണം, അശാന്തി ഇവയെല്ലാം അവ സൃഷ്ടിക്കുമ്പോൾ മാനവർ അവയെല്ലാം സൃഷ്ടാവിന്റെ കളി എന്ന് തെറ്റിദ്ധരിച്ചിരിക്കുന്നു. പാവം മാനവർ, തങ്ങൾക്ക് മരിച്ചു കഴിഞ്ഞാൽ സ്വർഗസുഖം, മോക്ഷം എല്ലാം ഉണ്ടെന്ന് ഭ്രമിച്ച് തന്റെ സ്വന്തം മാനവ സഹോദരങ്ങളെയും വധിച്ച് ആ ഭീകര ആഭിചാരത്തിന്റെ വ്യാപാരത്തിന് വലിയ ലാഭമുണ്ടാക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നു എന്നതാകുന്നു സത്യം. മൊത്തത്തിൽ ഈ ഭൂമി അവയുടെ മാനവ മനസ്സിന്റെ കൃഷിഭൂമിയാകുന്നു. അതുപോലെ ഓരോ മാനവരും അവയ്ക്ക് സംബന്ധിച്ചിടത്തോളം കൃഷിസ്ഥലത്തെ ഓരോ ചെടികൾ മാത്രമാണ്. ഇതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കാൻ ഒരൊറ്റ ഉദാഹരണം മതി. അതെന്തെന്ന് വെച്ചാൽ, സൃഷ്ടാവ് എന്ന് പറയുമ്പോൾ ലോകത്തിലെ സൃഷ്ടാവിൽ വിശ്വസിക്കുന്ന എല്ലാവരും ഒരുമിക്കേണ്ടതാണ്. പക്ഷേ ആ ഒരുമിക്കേണ്ടടുത്ത് എല്ലാവരും തമ്മിൽ വെറുക്കുകയും രക്തച്ചൊരിച്ചിൽ ഉണ്ടാക്കുകയും ചെയ്തു വന്നിരിക്കുന്നു എന്നതാണ്. എന്റെ സഹോദരി സഹോദരന്മാരെ, ഇതും വെറും കേട്ട് തള്ളേണ്ട ഒരു ഉദാഹരണം അല്ല. ഒരിക്കൽ കൂടി പറയുന്നു, ഈ ഉദാഹരണം കേട്ട് മറക്കേണ്ട ഒരു ഉദാഹരണമല്ല എന്ന്. ദയവ് ചെയ്ത് എല്ലാ മതക്കാരും കുറച്ചു നിമിഷം ആ നമ്മുടെ വിശ്വാസം എന്ന ഇരുട്ടിൽ നിന്ന് പുറത്തു വന്ന് ഈ ഉദാഹരണത്തെ പറ്റി പലപ്രാവശ്യം ആലോചിക്കുക. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ആ കരുണാമയൻ സൃഷ്ടാവിന്റെ പേരിൽ ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള ഭയാനകമായ വിദ്വേഷം, ഹിംസ, രക്തച്ചൊരിച്ചിൽ മുതലായവയുടെ പിന്നിൽ എന്തോ ഒരു വലിയ ചതി ഒളിച്ചിരിപ്പുണ്ട് എന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. ആ അന്യഗ്രഹ ജീവികളുടെ ചതി എന്ന മതഭ്രാന്ത് ഇല്ലാതിരുന്നാൽ ഈ ലോകത്ത് എല്ലാ മതങ്ങളുടെ മതപണ്ഡിതന്മാർ നാം എല്ലാം ആ ഒരേ സൃഷ്ടാവിന്റെ സൃഷ്ടിയാകുന്നു, അല്ലെങ്കിൽ അവന്റെ മക്കളാകുന്നു. അതുകൊണ്ട് ഇവിടെ നമുക്ക് മതപരിവർത്തനം ഒരു ദൈവനിന്ദയാകുന്നു എന്ന് മതപ്രസംഗം നടത്തുമായിരുന്നു. പക്ഷേ എല്ലാ മതത്തിലും മതപണ്ഡിതന്മാർ നമ്മുടെ മതമാണ് ശ്രേഷ്ഠ മതം, അതുകൊണ്ട് നമ്മുടെ മതത്തിൽ കൂടി മാത്രമേ സ്വർഗം ലഭിക്കുകയുള്ളൂ, അതുകൊണ്ട് നമ്മുടെ മതത്തിലേക്ക് മതപരിവർത്തനം അത്യാവശ്യമാണ് എന്ന തരത്തിൽ മാത്രമേ എല്ലാ മതങ്ങളിലും പ്രസംഗിച്ച് വന്നിരിക്കുന്നത്. അന്യഗ്രഹ ജീവികൾക്ക് വേണ്ട ആ വിദ്വേഷം, രക്തച്ചൊരിച്ചിൽ ഈ രീതിയിൽ സംസാരിച്ചതുകൊണ്ട് അവയ്ക്ക് ലഭിക്കുന്നു എന്ന കാര്യം പാവം ജനങ്ങൾക്ക് അറിയാതെ പോയിരിക്കുന്നു. ഈ ഒറ്റ കാര്യത്തിൽ മാത്രം ഇതുവരെ കോടിക്കണക്കിന് ജനങ്ങൾ അതിഭീകരമായി കൊല്ലപ്പെടുകയും മാത്രമല്ല ഭയാനകമായ തരത്തിൽ സ്ത്രീകൾ ബലാത്സംഗത്തിന് ഇരയാവുകയും ചെയ്തിട്ടുണ്ട്. ഈ കാര്യമെങ്കിലും കുറച്ച് ഇരുന്ന് ആലോചിച്ചിരുന്നെങ്കിൽ ഇതിന്റെ എല്ലാത്തിന്റെയും പിന്നിൽ ദൈവശക്തിയല്ല, നേരെ മറിച്ച് വേറെന്തോ ചതിയാണ് നടക്കുന്നത് എന്ന് തിരിച്ചറിയാൻ പറ്റുമായിരുന്നു. ഇന്നും ഇതിനെക്കുറിച്ച് വിശ്വാസത്തിന്റെ മതിലുകൾക്ക് അപ്പുറം ഇരുന്ന് ചിന്തിക്കാൻ ജനം തയ്യാറല്ല എന്നത് അത്ഭുതപ്പെടുത്തുന്നു. അയ്യോ, എങ്ങനെ എന്റെ സഹോദരി സഹോദരന്മാർക്ക് ഈ ഭയാനക അപകടത്തെപ്പറ്റി മനസ്സിലാക്കി കൊടുക്കാം എന്നതാണ് എനിക്കുള്ള ആ ചിന്ത. വിഭജനം ഉള്ളിടത്ത് മാത്രമേ വിദ്വേഷവും രക്തച്ചൊരിച്ചിലും ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. അതിൽ ഒരു ഭാഗമാണ്
മതവിഭജനവും മതവിഭാഗം വിഭജനവും ആകുന്നു എന്ന് മനസ്സിലാക്കണം. ഇത് മറ്റെല്ലാം വിഭജനങ്ങളെക്കാളും അവയ്ക്ക് കൂടുതൽ ലാഭം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു കച്ചവടമാണ് എന്നതുകൊണ്ട് ഇവയെ അവ ആദ്യം മുതൽക്കേ വിഭജിച്ചും തമ്മിലടിപ്പിച്ചും കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് അറിയണം. ഇത് ശരിക്കും ഈ ലോകത്ത് വെച്ച് ഏറ്റവും വലിയ ഒരു ബ്രെയിൻ വാഷ് വ്യവസ്ഥ ആകുന്നു. പലതരത്തിലും മതങ്ങൾ സൃഷ്ടിയായി ഭൂമിയിൽ ജനങ്ങൾ വിഭജിക്കപ്പെട്ടു എന്നത് നമുക്കറിയാം. പക്ഷേ ഇനി ഒരു കാര്യം കൂടി ഇവിടെ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും. അതായത് ഒരു മതത്തിൽ പിന്നീട് പല മതവിഭാഗങ്ങളും ഉണ്ടായി. ഈ വിഭജനത്തിന്റെ ആവശ്യം ശരിക്കും ഉണ്ടായിരുന്നു? ഇതിനെപ്പറ്റി നിങ്ങൾ കുറച്ച് ആലോചിക്കേണ്ടതുണ്ട്. മതങ്ങൾ സൃഷ്ടിയായി മതത്തെ സ്ഥാപിച്ച സ്ഥാപക ആചാര്യന്മാർ അല്ലെങ്കിൽ പ്രവാചകന്മാർ ഈ ഭൂമിയിൽ നിന്ന് മറഞ്ഞ ഉടനെ പലതരത്തിലുള്ള മതവിഭാഗങ്ങളും സൃഷ്ടിയായത് നമുക്ക് കാണാൻ സാധിക്കും. ഇവ ഒക്കെ ആ ദൈവവും ആചാര്യന്മാരും അല്ലെങ്കിൽ പ്രവാചകരും മുകളിൽ നിന്ന് ഉദ്ദേശിച്ചിരുന്നോ എന്ന് നിങ്ങൾ തന്നെ നിങ്ങളോട് ചോദിക്കുക. അപ്പോൾ അവർ ഉണ്ടാക്കിയ മതത്തെ അവർ വിഭജിക്കുകയില്ല എന്ന ഉത്തരം നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഈ വിഭജനം ആരാണ് ഉണ്ടാക്കിയത്? ഇപ്പോൾ എല്ലാം വ്യക്തമാകുന്നു. അതായത് ഈ എല്ലാത്തിൻ്റെയും പിന്നിൽ പ്രവർത്തിച്ചു വന്നിരുന്ന ശക്തി ആ അന്യഗ്രഹ ജീവികളുടെ സൃഷ്ടിയായ ആ പ്രാചീന രഹസ്യ ആഭിചാരത്തിൻ്റെ ശക്തികളാണ്. ഇനി വിശ്വാസ ബ്രെയിൻ വാഷിനെ ബന്ധപ്പെട്ടുള്ള ഒരു കാര്യം കൂടി ഇവിടെ വിശദീകരിക്കാം. അതായത് മനുഷ്യർ ഒരു വാക്കിൻ്റെ അർത്ഥം എങ്ങനെയാണ് ആദിയിൽ ഉണ്ടാക്കിയെടുത്തത് എന്ന് ചിന്തിക്കുക. അപ്പോൾ അതിൻ്റെ ഉത്തരം, മനുഷ്യൻ യുക്തി ഉപയോഗിച്ചാണ് എല്ലാ വാക്കുകളുടെയും അർത്ഥം സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഉദാഹരണത്തിന്, കള്ളൻ എന്ന വാക്കിൻ്റെ അർത്ഥം ഒരു നല്ലവൻ എന്നാകുന്നില്ല. കള്ളൻ എന്ന വാക്ക് ഏതെങ്കിലും തരത്തിൽ മറ്റൊരുത്തൻ്റെ എന്തെങ്കിലും കട്ടിട്ടുള്ള ഒരു വ്യക്തിയെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ ആർക്കും ഞാൻ എൻ്റെ വിശ്വാസം കൊണ്ട് അവനെ കള്ളൻ എന്ന് വിളിക്കട്ടെ എന്ന് പറയാൻ പറ്റുകയില്ല. എന്നുവെച്ചാൽ എല്ലായിടത്തും മനുഷ്യർ യുക്തി കൊണ്ട് ഒരു വാക്കിൻ്റെ അർത്ഥം സൃഷ്ടിച്ചിരിക്കുന്നു എന്നത് സ്പഷ്ടമായി നമുക്ക് അറിയാൻ സാധിക്കുന്നു. വിശ്വാസത്തിൽ ഒരു വാക്കിൻ്റെ അർത്ഥം സൃഷ്ടിയാകുന്നില്ല, മാത്രമല്ല അങ്ങനെ സൃഷ്ടിച്ചാൽ അത് ഏറ്റവും വലിയ വിഡ്ഢിത്തമായി മാറുകയും ചെയ്യും എന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലായി. ഇങ്ങനെയിരിക്കെ എല്ലാ മതങ്ങളും ആ ഒരേ ഒരു സൃഷ്ടാവിനെ വിവരിക്കുന്നത് മാത്രം തങ്ങളുടെ വിശ്വാസം അടിസ്ഥാനത്തിൽ എന്ന് പറയുമ്പോൾ അവിടെ എത്രമാത്രം വിഡ്ഢിത്തം ഉണ്ടായിട്ടുണ്ട് അല്ലെങ്കിൽ ബ്രെയിൻ വാഷ് നടന്നിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ആരും മറ്റൊരു മതത്തിൻ്റെ സൃഷ്ടാവിൻ്റെ പേരിലും അല്ലെങ്കിൽ അവരുടെ ആചാരങ്ങളിലും ദൈവത്തെ പ്രാർത്ഥിക്കാൻ തയ്യാറാകുന്നില്ല. നമുക്കറിയാം CBI പോലീസ് അതത്രയോ കാണാത്ത രഹസ്യ സത്യങ്ങളെ പുറത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അവർ ആ രഹസ്യങ്ങളെ എങ്ങനെ പുറത്ത് കൊണ്ടുവന്നു? അവർ അവരുടെ വിശ്വാസം കൊണ്ടല്ല, നേരെ മറിച്ച് അവരുടെ യുക്തിയുടെ സഹായത്താലാണ് അവർ ആ രഹസ്യ സത്യങ്ങളെ പുറത്ത് കൊണ്ടുവന്നത്. ഇവിടെ ശ്രദ്ധിച്ചാൽ ഒരു കാര്യം വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കും. അതെന്തെന്ന് വെച്ചാൽ, യുക്തി കൊണ്ട് മാത്രമേ ഒളിച്ചിരിക്കുന്ന രഹസ്യ സത്യങ്ങളെ
പുറത്തു കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ എന്നതാണ്. നേരെ മറിച്ച് വിശ്വാസം കൊണ്ട് അത് ഒരിക്കലും സാധിക്കുകയില്ല എന്നതും നമുക്ക് മനസ്സിലാകും. അങ്ങനെയാണെങ്കിൽ ഈ സൂക്ഷ്മത്തിലെ രഹസ്യസത്യങ്ങളെ വിശ്വാസത്തിന്റെ കുമ്പാരം എന്ന് വിളിക്കപ്പെടുന്ന ഈ മതങ്ങൾക്കും അവയുടെ മതവിഭാഗങ്ങൾക്കും പുറത്തു കൊണ്ടുവരാൻ സാധിക്കുമോ? നിങ്ങൾ ഇതിനെപ്പറ്റി ശരിക്കും ആലോചിക്കുക. അപ്പോൾ ഉത്തരം ഇല്ല എന്ന് ഉണ്ടാകുന്നു. വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ സൃഷ്ടിക്കപ്പെട്ട ഈ എല്ലാ മതങ്ങൾക്കും അതുപോലെ മതവിഭാഗങ്ങൾക്കും സൂക്ഷ്മത്തിൽ രഹസ്യമായി ഒളിച്ചിരിക്കുന്ന സത്യങ്ങളെ പുറത്ത് കൊണ്ടുവരാൻ സാധിക്കുകയില്ല എന്നത് നമുക്ക് ഇതിൽ നിന്ന് വ്യക്തമായി അറിയാൻ സാധിക്കും. വിശ്വാസം എന്നാൽ അത് ഒരു തരത്തിലെ വട്ടം കറങ്ങലാണ്. കോടിക്കണക്കിന് വർഷങ്ങൾ കടന്നുപോയാലും ഈ മതങ്ങൾ അവയുടെ ആദ്യകാലത്ത് ഉണ്ടാക്കി വച്ചിരിക്കുന്ന അല്ലെങ്കിൽ പറഞ്ഞു കൊടുത്തിരിക്കുന്ന ആ കാര്യങ്ങളെ മാത്രം വെച്ച് ചുറ്റിക്കറങ്ങിക്കൊണ്ട് പോവും, അല്ലാതെ അതൊരിക്കലും അതിൽ നിന്ന് പുറത്തു വന്ന് മറ്റ് പല സാധ്യതകളെ പറ്റി ആലോചിക്കുകയും മാത്രമല്ല എന്തെങ്കിലും രഹസ്യങ്ങൾ ഒളിച്ചിരിപ്പുണ്ടോ എന്ന കാര്യത്തിൽ ആലോചിച്ച് അതിനെ കണ്ടുപിടിക്കുകയും ചെയ്യാൻ അവ തയ്യാറാകുകയില്ല. അങ്ങനെ തയ്യാറാകുന്നുണ്ടെങ്കിൽ ആ വ്യക്തി അവിശ്വാസിയായി മാറുന്നു, അവൻ മതവിശ്വാസി അല്ലാതായി തീരുന്നു എന്നത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് ആ സൂക്ഷ്മ രഹസ്യാഭിചാരം തന്റെ അസ്തിത്വത്തിന്റെ രഹസ്യം, അല്ലെങ്കിൽ അന്യഗ്രഹജീവികൾ അവയാണ് ഈ ലോകത്തിൽ ഈ ജനങ്ങളെ നിയന്ത്രിക്കുന്നത് അല്ലെങ്കിൽ മതങ്ങളെ നിയന്ത്രിക്കുന്നത് എന്ന കാര്യങ്ങളൊക്കെ അറിയാൻ ഉള്ള സാധ്യതകൾ ഇതുവരെയും ഉണ്ടാകാത്തത് എന്നറിയണം. അങ്ങനെ ഉണ്ടാകുന്ന സാധ്യതകളെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ഈ വിശ്വാസങ്ങൾ എന്ന ആയുധം ആ അന്യഗ്രഹജീവികൾ തങ്ങളുടെ ആ സൂക്ഷ്മ രഹസ്യ ആഭിചാര വ്യവസ്ഥയിൽ കൂടി ജനങ്ങളുടെ മനസ്സിൽ ബ്രെയിൻ വാഷ് ചെയ്ത് കയറ്റിയിരിക്കുന്നത്. ഈ കാരണത്താൽ അവയുടെ അസ്തിത്വം, അവയുടെ കാര്യങ്ങൾ ഏതും പുറത്ത് വെളിപ്പെടാതെ, പുറത്ത് അറിയാതെ വളരെ രഹസ്യമായി തന്നെ ഇതുവരെയും വന്നിരിക്കുന്നത് എന്ന് അറിയണം. എന്റെ സഹോദര സഹോദരന്മാരെ, നോക്കൂ, സത്യമാകുന്നു ദൈവം, അതുപോലെ സത്യമാകുന്നു മതം. ഇത് എല്ലാവരും ശരി എന്ന് സമ്മതിക്കുന്ന ഒരു കാര്യമാണ്. ഇങ്ങനെയുള്ള ഒരു വലിയ കാര്യം അവിടെ ഉണ്ടാകുമ്പോൾ പിന്നെന്തിനാണ് മതങ്ങൾക്ക് വിശ്വാസത്തിന്റെ അടിത്തറയും അതുപോലെ വിശ്വാസത്തിന്റെ പേരിലുള്ള വിഭജനം മറ്റു കാര്യങ്ങളും എന്ന് നമ്മൾ അത്ഭുതപ്പെടുന്നു. അപ്പോൾ ഈ സത്യം ഉണ്ടാകുമ്പോൾ ഈ വിശ്വാസത്തിന്റെ ഒരു കടന്നുകയറ്റം എന്തിനായിരുന്നു സംഭവിച്ചത് എന്ന ഒരു ചോദ്യം കൂടി അവിടെ ഉണ്ടാകുന്നു. അതിന്റെ ഉത്തരം ഈ വിശ്വാസം എന്ന ഒരു ബ്രെയിൻ വാഷ് കടന്നു വന്നതിന്റെ കാരണം എന്തെന്നാൽ, ഇപ്പോൾ മതങ്ങൾ സത്യത്തെ മാത്രമേ ആശ്രയിച്ച് വന്നിരുന്നെങ്കിൽ എല്ലാവരും ദൈവം എന്നാൽ എന്താണ്, മതം എന്നാൽ എന്താണ് എന്നെല്ലാം പ്രസംഗിക്കാൻ തുടങ്ങുകയും ശാന്തിയും സന്തോഷവും അതിൽ നിന്ന് അവർക്ക് ലഭിക്കുകയും മാത്രമല്ല ഈ ലോകത്തുള്ള മനുഷ്യർ എല്ലാവരും ഒരുമിക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ ഒരു സന്തോഷം, സ്നേഹത്തിന്റെ ഒരുമിക്കൽ ഈ ലോകത്ത് ഉണ്ടായാൽ അവിടെ വിദ്വേഷം, രക്തച്ചൊരിച്ചൽ ഇതൊക്കെ ഉണ്ടാകുന്നില്ല എന്നത് ഉറപ്പാണ്. ദൈവത്തിന്റെ പേരിലും മതത്തിന്റെ പേരിലും ഈ ഭൂമിയിൽ വിദ്വേഷവും ഇല്ലാതാവുകയും അതുപോലെ ഒരു തുള്ളി രക്തം വീഴുകയും ചെയ്യാതിരിക്കുമ്പോൾ അവിടെ ആ അന്യഗ്രഹജീവികൾക്ക് അവയിൽ നിന്ന്
ഒരു ലാഭവും ഉണ്ടാകുന്നില്ല എന്ന് നമ്മൾ അറിയണം. ഇനി ഒരു കാര്യം കൂടി ശ്രദ്ധിച്ചാൽ, അന്യഗ്രഹ ജീവികളുടെ ആ തന്ത്രം നമുക്ക് പിന്നെയും കൂടുതൽ മനസ്സിലാക്കാൻ പറ്റും. അതായത്, ഈ ഭൂമിയുടെ ചരിത്രം എടുത്തു നോക്കിയാൽ നമുക്ക് പല ലക്ഷ വർഷങ്ങൾക്ക് പിറകിൽ ഭൂമിയുടെ എല്ലാ രാജ്യങ്ങളിലെ കാടുകളിലും മാനവർ പിതൃകളെയും അതുപോലെ ഭൂതങ്ങളെയും ആരാധിച്ചു വന്നിട്ടുള്ളത് പുരാവസ്തു ഗവേഷണം കണ്ടെത്തിയിട്ടുണ്ട്. ഇന്നും കാട്ടിൽ ജീവിക്കുന്ന ജനങ്ങൾ അങ്ങനെ ചെയ്തു വരുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നു. ഇങ്ങനെ ഈ ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പിൽ തന്നെ ആ ആദ്യകാലത്ത് എല്ലാ കാടുകളിലും അന്നത്തെ ആ ഭാഷയും സംസ്കാരവും ഒട്ടുമില്ലാത്ത മനുഷ്യർക്ക് ആരാണ് ഒരുപോലെ ലോകത്തിലെ എല്ലാ കാടുകളിലും ഈ ഭൂത ആരാധന നടത്തണം എന്ന് ഉപദേശിച്ചത്? ഇതൊരു ചോദ്യമാണ്. എന്ന് വെച്ചാൽ, ഒരു ഭൂതത്തെയോ ഒരു പ്രേതത്തെയോ ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ആരാധിക്കണമെന്ന് തോന്നണമെങ്കിൽ അവർക്ക് എന്തോ പ്രചോദനം എവിടുന്നോ ലഭിച്ചിരിക്കണം, അല്ലെങ്കിൽ എന്തൊക്കെയോ അവരുടെ മനസ്സിൽ കടന്നുവന്ന് പറഞ്ഞിരിക്കണം എന്നതാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു കാളവണ്ടിയും ഇല്ലാത്ത സമയമാണ് അന്ന്. അങ്ങനെയുള്ള ആ ലോകത്തിലെ മനുഷ്യർക്ക് ഈ സൂക്ഷ്മശക്തികളുടെ ആരാധന ചെയ്യണം എന്ന് ലോകത്തിലെ എല്ലാ കാടുകളിലെ എല്ലാ ജനവിഭാഗങ്ങൾക്കും ആരാണ് സൂചന നൽകിയത്? ഇവിടെയാണ് നമുക്ക് അന്യഗ്രഹ ജീവികൾ ലക്ഷക്കണക്കിലെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ മനുഷ്യ മനസ്സിലേക്ക് കടന്നു വന്ന് അവരെ സൂക്ഷ്മത്തോട് ബന്ധിപ്പിച്ച് ഈ രീതിയിലുള്ള സൂക്ഷ്മ ആരാധന ചെയ്യാൻ പ്രേരേപിച്ചത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവർ അങ്ങനെ സൂക്ഷ്മ ആരാധന ചെയ്യുമ്പോൾ അതുകൊണ്ട് ഇവർക്ക് മനസ്സിനെ കട്ട് കൊണ്ടുപോകാനുള്ള ആ തന്ത്രം ചെയ്യാൻ സാധിച്ചത്. അങ്ങനെയാണ് ഈ രഹസ്യ ആഭിചാര വ്യവസ്ഥയെ അവർ സൃഷ്ടിച്ച് അതിൽ കൂടി മനുഷ്യ മനസ്സിനെ തങ്ങളുടെ ലോകത്തേക്ക് കൊണ്ടുപോയിട്ടുള്ളത്. അന്യഗ്രഹ ജീവികളുടെ സൃഷ്ടിയായ ആ പ്രാചീന രഹസ്യ ആഭിചാര വ്യവസ്ഥയിൽ നിന്ന് ഇനി നമുക്ക് രക്ഷപ്പെടാൻ ഒരൊറ്റ മാർഗമേ ഉള്ളൂ. അത് ലോകത്തിലെ എല്ലാ മാനവരുടെ ഒരുമ ആകുന്നു. മാനവരെ വിഭജിക്കുന്ന അന്യഗ്രഹ ജീവികളുടെ ആ രഹസ്യ പ്രാചീന ആഭിചാരത്തെ എതിർത്ത് നിൽക്കാൻ ഇനി ഈ ഒരു മഹാകാര്യത്തിനു മാത്രമേ സാധിക്കുകയുള്ളൂ. ജാതി മതവിദ്വേഷം, ഹിംസ, രക്തച്ചൊരിച്ചിൽ, മതപരിവർത്തനം ഇവയൊക്കെ ആണ് അവ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരുന്ന വിശ്വാസ ആയുധങ്ങൾ. മതങ്ങൾ ശാന്തി സ്നേഹത്തോടെ ഈ ഭൂമിയിൽ ജീവിക്കാനും പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ശാന്തിയും സ്നേഹവും കൊണ്ട് ഈ ലോകത്തിൽ ജീവിക്കാൻ പറയാത്ത മതങ്ങൾ ഈ ഭൂമിയിൽ ഇല്ല. അതുകൊണ്ട് നമ്മൾ ഇനി അങ്ങോട്ട് ആ ശാന്തിയുടെ ആ രീതിയിൽ പറഞ്ഞിരിക്കുന്ന വാക്കുകളെല്ലാം നമ്മൾ അനുസരിച്ച് വിദ്വേഷം അതുപോലെ രക്തച്ചൊരിച്ചിലുണ്ടാക്കുന്ന ആ മതഭ്രാന്ത് അതുപോലെയുള്ള മതപരിവർത്തനം എല്ലാം ഒഴിവാക്കി ജീവിച്ചാൽ ആ രഹസ്യ പ്രാചീന ആഭിചാരത്തെ എതിർത്ത് നിൽക്കാൻ നമുക്ക് സാധിക്കും. മാത്രമല്ല, ഒരു സുവർണയുഗത്തെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവരാനും സാധിക്കും. മതങ്ങൾ തമ്മിൽ വിദ്വേഷം, കലഹം, രക്തച്ചൊരിച്ചിൽ ഇനിയും ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ ഇനി അങ്ങോട്ട് മനുഷ്യൻ മതം കൊണ്ട് മനുഷ്യ പിശാചുക്കളായി മാറുകയും ദൈവികമായ യാതൊന്നും ഈ ഭൂമിയിൽ ഇല്ലാതാവുകയും ചെയ്യും എന്നതിൽ യാതൊരു സംശയവും ഇല്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ അന്യഗ്രഹ ജീവികൾ മനസ്സ് സജീവമാക്കാൻ വേണ്ടി തേടുന്ന എളുപ്പം വഴിയെന്നാൽ തങ്ങളുടെ ആ
രഹസ്യാഭിചാര വ്യവസ്ഥയുടെ സഹായത്താൽ മനുഷ്യ മനസ്സുകൊണ്ട് പിശാചുക്കളെ സൃഷ്ടിക്കുന്നതാണ്. രണ്ടു തരം പിശാചുക്കളാണ് അവ മുഖ്യമായും ഉണ്ടാക്കി ശേഖരിക്കുന്നത്. അവയിൽ ഒന്ന് ക്രൂര പിശാചുക്കളാണ്, മറ്റൊന്ന് ഭീകരമായ കാമപിശാചുക്കളാണ്. പിന്നീട് അതിൻ്റെ പിശാചിത്വം എടുത്തു കളഞ്ഞ് ആ വെറും സജീവമാക്കപ്പെട്ട ആ മനസ്സ് മാത്രം പ്രത്യേകിച്ചെടുത്ത് അവയെ അവയുടെ ലോകത്തേക്ക് കൊണ്ടുപോകുന്നു. ഇങ്ങനെ അവ ചെയ്തു കൊണ്ടുവന്നതുകൊണ്ടാണ് ഭൂമിയിൽ മതങ്ങളുടെ അകത്തും പുറത്തും ആയി ക്രൗര്യവും കാമവും നിറഞ്ഞു കവിയുന്നത് എന്ന് മനസ്സിലാക്കണം. ഈ കാരണത്താലാണ് കാലം കടന്നു പോകുന്ന പോലെ ജനങ്ങളുടെ മനസ്സ് ക്രൂരമാവുകയും ആ മൂലം ജനങ്ങൾ ദുഷ്ടന്മാരായിത്തീരുന്നത്. അതല്ലാതെ ഒരു കാരണവുമില്ലാതെ സമയം പോകുമ്പോൾ അല്ലെങ്കിൽ യുഗം മാറുമ്പോൾ ജനങ്ങൾ ദുഷ്ടന്മാരാകുന്നത് അല്ല എന്ന് അറിയണം. എല്ലാ മതങ്ങളിലും കാലം കടന്നു പോകുന്നതോടുകൂടി മനുഷ്യരുടെ മനസ്സ് ദുഷ്ടമനസ്സായി മാറും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ശരിക്കും മതത്തിൻ്റെ അകത്തു നിന്ന് ഉള്ള ഒരു വലിയ ബ്രെയിൻ വാഷാണെന്ന് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതുകൊണ്ടാണ് പറയുന്നത്, ഇവിടെയൊക്കെ ആ അന്യഗ്രഹ ജീവികളുടെ അതിൻ്റെ കളി ശരിക്കും മനസ്സിലാകുന്നു എന്ന്. ഇനി ഈ ഭൂമിയിൽ ക്രൂരത മാത്രമല്ല കാമവും കൂടിക്കൂടി വരുന്നത് കാണാൻ സാധിക്കുന്നു. ഇത് സജീവ മനസ്സ് സൃഷ്ടിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ മറ്റൊരു രീതിയാണ്. ഇങ്ങനെ ഈ കാലം കടന്നു പോകുന്തോറും ഈ വികൃത പലതരത്തിലുള്ള കാമങ്ങളും കൂടിക്കൊണ്ട് വരുന്നുണ്ട്. ഇപ്പോൾ ഇതിന് വളരെ എളുപ്പത്തിൽ ഈ ഭൂമിയിൽ സൃഷ്ടിക്കാൻ അത് ചെയ്തിട്ടുള്ള ഒരു വളരെ ഭയാനകമായ പദ്ധതി എന്തെന്ന് വെച്ചാൽ, അത് ഈ ഭൂമിയിൽ വിവാഹം ഇല്ലാതാക്കുന്നതാണ്. എന്നുവെച്ചാൽ നൂറ്റാണ്ടുകൾക്ക് ശേഷം ഈ ഭൂമിയിൽ വിവാഹം ഇല്ലാതാകുന്നു. അപ്പോൾ ഈ ലോകം മുഴുവനും വിവാഹം ഇല്ലാത്ത ഒരു ജനസമൂഹമായി മാറുകയും ചെയ്യും. അങ്ങനെയായാൽ തീവ്രമായ കാമം അവർക്ക് കൂടുതലായി ലഭിക്കുകയും ചെയ്യും. അതിൻ്റെ ആദ്യപടിയായി ഭാര്യാഭർത്താവ് കലഹങ്ങളുടെ സംഖ്യ കൂടുകയും അതുപോലെ വിവാഹമോചനങ്ങളുടെ സംഖ്യ കൂടുകയും ചെയ്യുന്നു. ഇപ്പോൾ തന്നെ നമ്മൾ ഈ ഭാര്യാഭർത്താവ് കലഹം അതുപോലെ വിവാഹമോചന സംഖ്യ കൂടുന്നത് പത്രങ്ങളിൽ നമുക്ക് കൃത്യമായി കാണാൻ സാധിക്കുന്നു. ഭാര്യയും ഭർത്താവും തമ്മിൽ സ്നേഹത്തോടുകൂടി എങ്ങനെ ജീവിക്കാം എന്ന കാര്യത്തിൽ കൂടുതൽ വിശദീകരണം നമ്മൾക്ക് എവിടെയും ലഭിക്കുന്നില്ല. ഭാര്യ എന്നേക്കുമായി ഭർത്താവിൻ്റെ വേലക്കാരിയെപ്പോലെ ആണ് എല്ലാ മതങ്ങളിലും വിവരിച്ച് വന്നത് കാണാൻ സാധിക്കുന്നുള്ളൂ. മൊത്തത്തിൽ മനുഷ്യൻ ആ അന്യഗ്രഹ ജീവിയുടെ കയ്യിൽ വെറും ഒരു പാവ മാത്രമാണ്. ഈ മുങ്ങുന്ന മാനവ സ്നേഹ ജീവിത കപ്പലിൻ്റെ അകത്ത് ഇനി ജീവിച്ചിരിക്കുന്ന ആ ദൈവവും മതവും എന്നാൽ അത് പവിത്രമായ ആ സത്യവും ശുദ്ധമായ സ്നേഹവും മാത്രം ആകുന്നു. ഇവയെ എല്ലാ മതങ്ങളും അവരവരുടെ മതങ്ങളിൽ എടുത്തു കാട്ടി വളർത്തിക്കൊണ്ടുവന്നാൽ മാത്രമേ ഇനി ഒരു നല്ല ജീവിതം ഈ ഭൂമിയിൽ മാനവർക്ക് സാധ്യമാകും എന്നതിൽ സംശയമില്ല. അതല്ലാത്ത പക്ഷം മനുഷ്യർക്ക് ജീവിതവും മതവും ദൈവവും എല്ലാം ഇല്ലാതായി വെറും പിശാചുക്കൾ മാത്രം ആയിത്തീരും എന്നത് ഉറപ്പാണ്. എല്ലാ മതങ്ങളുടെ ജനങ്ങളും അവരവരുടെ മതത്തിലെ ദൈവങ്ങളിലും മതഗ്രന്ഥങ്ങളിലും സത്യത്തെയും സ്നേഹത്തെയും എടുത്തുകാട്ടി ആ സത്യത്തിൻ്റെ വഴിയിൽ കൂടി മതങ്ങളെ വളർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുമെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. ജാതിഭ്രാന്തും മതഭ്രാന്തും ഇല്ലാത്ത നല്ലവരാകാൻ ശ്രമിക്കുന്ന
ഏതൊരു മനുഷ്യൻ അവൻ ഏത് ജാതിയിൽ പെടട്ടെ അവൻ ഏത് മതത്തിൽ പെടട്ടെ അവൻ ഈ ലോകത്തിൻ്റെ ഏത് കോണിൽ താമസിക്കട്ടെ അവൻ്റെ ഹൃദയത്തിൽ മാത്രമേ ദൈവത്തെ ഞാൻ കാണുന്നുള്ളൂ. അങ്ങനെയുള്ള ആ സഹോദരി സഹോദരന്മാർക്കായി ഞാൻ എൻ്റെ ജീവിതം ഒഴിഞ്ഞു വച്ചിരിക്കുന്നു. നന്ദി, നമസ്കാരം.